വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ 3 ബൂത്തുകളിൽ വോട്ടുണ്ടെന്ന ബിജെപിയുടെ ആരോപണം നിഷേധിക്കുകയാണ് കാവന്നൂർ പഞ്ചായത്തിലെ വോട്ടർ മൈമൂന. 3 ബൂത്തുകളിലുള്ളത് വ്യത്യസ്തമായ മൈമൂനമാരാണ്. തെറ്റ് ചെയ്യാത്തത് കൊണ്ട് പേടിയില്ലെന്നും മൈമൂന 24-നോട് പറഞ്ഞു. ഞാൻ കള്ളവോട്ട് ചെയ്തിട്ടില്ല. സാധാരണ ഒരു വോട്ട് 5 കൊല്ലത്തിലുണ്ടാവുമ്പം ആ വോട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാത്ത വോട്ട് ചെയ്തിട്ടില്ല. എനിക്കത് ഞാൻ തെറ്റായിട്ട് തോന്നുന്നില്ല. കാരണം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്യുമ്പോഴല്ലേ നമുക്കതിന് പറയാനുള്ളൂ. പിന്നെ ഒന്നാമത് അതുമല്ല, നമ്മൾ കള്ളവോട്ട് എന്താ എങ്ങനെ ചെയ്യേണ്ടിയാവും കൂടി നമുക്കറിയില്ല. ഈ നാട് തന്നെയാണ് എൻ്റെ പ്രസവിച്ച നാടും, ഈ നാട് തന്നെയാണ്. കല്യാണം കഴിച്ച നാടും ഞാൻ ഇവിടെ തന്നെയാണ്. അല്ലാത്തൊരു കുഴപ്പമില്ല. വിപിൻ സി വിജയനാണ് ചേരുന്നത് മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി. തെറ്റു ചെയ്യാത്തത് കൊണ്ട് ഭയമില്ല. ഒരു മൈമൂനയല്ല, 3 മൈമൂനമാർ തന്നെയാണ് 3 വ്യത്യസ്ത പേരുകളിൽ വ്യത്യസ്ത വോട്ടുകൾ ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്, അല്ലേ? അതെ സ്മിത, ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ ഏറനാട് മണ്ഡലത്തിലെ വോട്ടറാണ് മൈമുന. ഈ മൈമുനയ്ക്ക് മൂന്ന് ബൂത്തുകളിൽ, അതായത് 115, 135, 152 ബൂത്തുകളിൽ വോട്ടുണ്ട് എന്നുള്ളതായിരുന്നു BJP നേതാവ് അനുരാഗ് ഠാക്കൂറിന്റെ ഒരു ആരോപണമുണ്ടായത്. അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ച മറ്റ് ആരോപണങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിലാണ് ഇതുകൂടി പറഞ്ഞിരുന്നത്. പക്ഷേ ഈ അന്വേഷണത്തിൽ ഇത് മൂന്ന് പഞ്ചായത്തുകളിലുള്ള 3 മൈമുനമാരാണ്. ഇത് ഒരു മൈമുനയ്ക്ക് 3 വോട്ടുകൾ എന്നുള്ളതല്ല, ഓരോ ആളുകളും ഓരോന്നായിട്ടാണ്. അതായത് കാവന്നൂർ പഞ്ചായത്ത്, കുഴിമണ്ണ, അരീക്കോട് പഞ്ചായത്തുകളിലെ 3 മൈമുനമാരാണ് ഉള്ളത്. അവരൊക്കെ തന്നെ അവിടുത്തെ സ്ഥിര താമസക്കാരുമാണ്. അവർക്കൊക്കെ തന്നെ ഒരു വോട്ട് മാത്രമാണ് ഉള്ളത് എന്നതാണ് ഇതിൻ്റെ ഒരു വസ്തുതയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വാദം പൂർണ്ണമായിട്ടും പൊളിയുന്നു എന്നുള്ളത് തന്നെയാണ്. എറണാട് മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട് എന്നുള്ളൊരു വാദം തന്നെ പൊളിയുകയാണ്. ഒപ്പം തന്നെ ഇവിടുത്തെ BJP നേതാക്കൾ, ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾക്ക് പോലും ഈ ഒരു കാര്യം അന്വേഷിച്ചാൽ ബോധ്യമാവുന്നതേ ഉള്ളൂ. പിന്നെയും എങ്ങനെ ഇങ്ങനെ ഒരു ആരോപണം വന്നു എന്നത് ഇനി പറയേണ്ടത് നേതൃത്വം തന്നെയാണ്. സ്മിത. യെസ്, വിപിൻ സി വിജയനാണ് മലപ്പുറത്തു നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.